അതുപോലെ ആ ഒരു വീരശൂര പരാക്രമി ജീവിച്ചിരുന്ന ആ ഒരു വീട്ടിൽ, ആ ഒരു വീടിൻ്റെ ഓരോ മുറിയിലും നമുക്കിങ്ങനെ വരാം. ഒരു നനഞ്ഞ് ഇവിടെ അടി നനഞ്ഞിട്ടുള്ളത് ഇതുണ്ടോ, എൻ്റെ അടി നിറച്ച് വെള്ളമാണ്. എങ്ങനെ വെള്ളം വന്നു എന്നുള്ളതൊന്നും മനസ്സിലാവുന്നില്ല. ബട്ട് നനഞ്ഞു. ഇത്ര കിട്ടുവയ്യ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുതേ. മറക്കും. ഹലോ, നമസ്തേ. എല്ലാവർക്കും പുത്തൻ ദിവസത്തിലേക്കും പുത്തൻ കാഴ്ചകളിലേക്കും പുതുപുത്തൻ അനുഭവങ്ങളിലേക്കും വീണ്ടും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ഇന്ത്യ പാകിസ്ഥാൻ ബോർഡർ സൈഡിലുള്ള തുർത്തുക്ക് എന്ന് പറയുന്ന ഗ്രാമത്തിലാണ്. കഴിഞ്ഞ ദിവസം നിന്ന അതേ സ്ഥലം. ഇവിടെ നിന്ന് ജസ്റ്റ് നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്യുകയാണ്. എന്നപ്പോഴത്തേക്കും തുർത്തുക്കിൽ വരുന്ന ആളുകളുടെ ഒരു പ്രധാനപ്പെട്ട ഒരു പോയിൻ്റാണിത്, ഈ ഒരു വുഡൻ ബ്രിഡ്ജ്. ഇവിടെ നിൽക്കുക, ഇവിടെ നീ ഒരു മലയിനൊക്കെ ബാക്ക്ഗ്രൗണ്ട് ആക്കി ഫോട്ടോസ് എടുക്കുക എന്നൊക്കെ ഉള്ളതാണ് കേട്ടോ പ്രധാനപ്പെട്ട ഒരു ആചാരം. അപ്പോൾ ആ ആചാരം ഞാൻ തെറ്റിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇനിയിപ്പം യാത്ര തുടരുകയാണ്. ഇന്നത്തെ യാത്രയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ എങ്ങോട്ടേക്കാണ് പോകുന്നത്, എന്താണ് കാണേണ്ടതെന്ന് ഒരു ഐഡിയ ഇല്ലാതെ അങ്ങ് ഇറങ്ങുവാണ്. ഒരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് നേരെ പോവാം. ശരിക്കും ഉണ്ടല്ലോ, ഈ തുർത്തുക്ക് താങ് ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇതുവരെ കണ്ട ഒരു ലഡാക്കിൻ്റെ ആ ഒരു വരൾച്ചയിൽ നിന്ന് മാറിയിട്ട് ഒരു പച്ചത്തുരുത്ത് എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ ഈ ഒരു റീജിയണിൽ വരുന്നവർ ഈ ഒരു തുർത്തുക്ക് ഗ്രാമത്തിൻ്റെ കാഴ്ചകളൊന്നും നഷ്ടപ്പെടുത്തണ്ട. ഉള്ളേരിയ കാഴ്ചകൾ കേട്ടോ, വെറുതെ കണ്ടുപോകല്ല. അവരുടെ കുറച്ച് ഗ്രാമത്തിന് മേലോട്ടൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവിടെ കൃഷിയിടങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ കണ്ടില്ല, നല്ല ബ്യൂട്ടിയല്ല കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ ഉണ്ട് കൃഷിയിടങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ അതുപോലൊക്കെ തന്നെ ഉണ്ടാവും. ഇവിടുത്തെ സീസൺ എന്ന് പറയുന്നത് മഞ്ഞില്ലാത്ത ടൈമാണ് കേട്ടോ. ഇപ്പം ഇനിയിപ്പോൾ ഒക്ടോബർ, ഈ ഒരു സെപ്റ്റംബർ അവസാനം വരെ സീസണുണ്ട്. അതിനുശേഷം പിന്നെ മഞ്ഞുകാലമാണ്. ഇവിടെ മഞ്ഞുകാലം തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഗ്രാമത്തിലുള്ളവരൊന്നും വേറെ എങ്ങോട്ടേക്കും പോകില്ല കേട്ടോ. കാരണം ഇവിടെ -25 വരെയൊക്കെയാണ് ടെമ്പറേച്ചർ ഉണ്ടാവുക. ചിന്തിച്ച് നോക്കി. അപ്പം എല്ലാവരും വീട്ടിനുള്ളിൽ തന്നെയായിരിക്കും. അപ്പം വേനൽക്കാലം അടിച്ചു പൊളിക്കാൻ എല്ലാവരും ഇങ്ങോട്ടേക്ക് വരിക. കാരക്കോറം ടു കന്യാകുമാരി ഭാരത് ഈസ് വൺ. കാരക്കോറം മലനിരകളാണ് കേട്ടോ നിങ്ങൾ ഈ ഒരു ഭാഗത്ത് കാണുന്നത്. പണ്ട് നമ്മൾ സോഷ്യൽ സയൻസിലൊക്കെ പഠിച്ചില്ലായിരുന്നു, ജിയോഗ്രഫിയിൽ. ആ കാരക്കോറം മലനിരകളാണ് കേട്ടോ. ശരിക്കും സത്യമാണ് ഈ പറഞ്ഞത്. നമ്മൾ കാരക്കോറം ടു കന്യാകുമാരി അല്ലെങ്കിൽ കാശ്മീർ ടു കന്യാകുമാരി, നമ്മളെല്ലാവരും ഒന്നാണ്. ശരിക്കും നമ്മൾ ഇന്ത്യയുടെ ഏത് ഭാഗത്ത് ചെന്നിട്ടുണ്ടെങ്കിലും ആളുകൾ നമ്മളെ ബയ്യ എന്ന് വിളിച്ചാണ് അഭിസംബോധന ചെയ്യുക. അനിയ, ചേട്ടാ എന്ന് വിളിച്ചിട്ട്. നമ്മളെല്ലാവരും സഹോദരങ്ങളാണെന്നുള്ളതിൻ്റെ ഒരു കൺസെപ്റ്റ് തന്നെയല്ലേ അത്. ശരിക്കും ഇന്ത്യ എന്ന് പറയുന്നത് നമ്മൾ പുസ്തകങ്ങളിൽ പഠിച്ചതല്ല ഇന്ത്യ കേട്ടോ. അതുപോലെ തന്നെ വെറും ദരിദ്രം മാത്രമല്ല കേട്ടോ ഇന്ത്യക്ക് ഒരുപാട് കാഴ്ചകളുണ്ട്. ഇന്ത്യ വലിയൊരു സംഭവമാണ്. ഭാരതം എന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളം എന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ. അങ്ങനെയല്ലേ? ശരിക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഭാരതം അത് വലിയൊരു അഭിമാനം തന്നെയാണ്. കേരളം എന്ന് പറയുന്നത് അതൊരു വികാരവുമാണ്. ശരിക്കും നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പല ആളുകളും കളിയാക്കി പറയുന്ന പോലും അങ്ങനെയൊന്നുമല്ല കാര്യങ്ങൾ കേട്ടോ. ശരിക്കും നമ്മൾ കേരളത്തിന് പുറത്തേക്ക് വന്നിട്ടുണ്ട് എങ്കിൽ നമ്മുടെ ഐഡൻറ്റിറ്റി കേരളമാണ്. കേരളക്കാരൻ, മലയാളി, ആ ഒരു ഐഡൻറ്റിറ്റിയാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ സംസ്ഥാനം അല്ലെങ്കിൽ നമ്മളുടെ ആളുകൾ എത്രത്തോളം നല്ല ഗുണമുള്ള ആളുകളായി മാറുന്നു, അന്നേരം ഇപ്പോൾ കേരളത്തിൻ്റെ പേര് വർദ്ധിക്കും. അപ്പോൾ കേരളത്തിൻ്റെ പേര് വർദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇൻഡിവിജ്വലായിട്ട് യാത്ര ചെയ്യുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു അഭിമാനം മനസ്സിലാവുക. നമ്മുടെ മലയാളി, കേരളത്തിൽ നിന്നുള്ളയാൾ നമ്പർ 1 എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമുക്ക് നല്ലൊരു അഭിമാനമാണ്. അതുപോലെ തന്നെ ഈ ഇന്ത്യ നിന്ന് വിട്ട്, ഈ ഒരു രാജ്യം വിട്ട് നമ്മൾ പുറത്തു പോകുമ്പോൾ നമ്മൾ അറിയപ്പെടുന്നത് ഇന്ത്യക്കാരൻ എന്നാണ്. അല്ലാണ്ട് നമ്മുടെ നാടിൻ്റെ പേരോ അല്ലെങ്കിൽ നമ്മുടെ പേരോ അല്ല ഇന്ത്യക്കാരൻ. അപ്പം ഇത്രയും വലിയൊരു രാജ്യം, ഇത്രയും വലിയ വൈവിധ്യങ്ങളുള്ള ഒരു രാജ്യത്തിൻ്റെ പ്രതിനിധി, ആ ഒരു രീതിയിലാണ് നമ്മൾ പുറത്തോട്ടൊക്കെ യാത്ര ചെയ്യുമ്പോൾ സംഭവിക്കുക. അപ്പം നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനം എല്ലാം കാത്തു സൂക്ഷിക്കുന്ന രീതിയിൽ പെരുമാറുക, ആളുകളോടാണെങ്കിലും എല്ലാവരോടും ആണെങ്കിലും. കേരളത്തിൽ നിന്നൊരു ടൂറിസ്റ്റ് ഇവിടെ വന്നു, തുർത്തുക്കിൽ വന്നു പ്രശ്നമുണ്ടാക്കിയെന്ന് ആരെക്കൊണ്ടും പറയിപ്പിക്കരുത്. കേരളത്തിൽ നിന്ന് വരുന്നവരെല്ലാം വളരെ നല്ല ആളുകളാണ് എന്ന് നമുക്ക് പിന്നെ ശേഷം വരുന്ന ആളുകളോട് ഇവിടെയുള്ള ആളുകൾ, ഇവിടെയുള്ള നാട്ടുകാർ പറയുന്ന രീതിയിൽ നമ്മൾ പെരുമാറണം. ശരിക്കും അങ്ങനെയൊക്കെയല്ലേ വേണ്ടേ? ഫ്രണ്ട്സ്, നമ്മൾ ഓൺ ദ വേയിലുണ്ടല്ലോ, ഡൽഹി എന്നുള്ള. വാട്ട്സ് യുവർ നെയിം? യുവർ നെയിം? My name is Yes. My name is Himanshu. Himanshu. Okay. Yes. ഓക്കെ. സോ ഇവർ റൈഡ് ചെയ്ത് വരികയായിരുന്നു. അപ്പോൾ ഇവരുടെ പെട്രോൾ ഇവിടെ തീർന്നിട്ടുള്ളത്. അന്നേരം എന്നോട് ചോദിച്ചു, നമ്മുടെ പ്രഭാകറിന് ഓൾറെഡി നല്ല മൈലേജും പിന്നെ നമ്മുടെ ഒരു പെട്രോൾ ഉള്ളപ്പോൾ ഞാനത് അവർക്ക് കൊടുത്തേ. നമുക്ക് എന്തായാലും ഡിസ്കിറ്റിൽ നിന്ന് പെട്രോൾ കിട്ടും. സോ നൈസ് ടു മീറ്റ് യു.
ഓൾ ദ വെരി ബെസ്റ്റ്. പ്രഭാകര, നിന്നെ കൊണ്ട് നമ്മുടെ നാട്ടുകാർക്ക് ഉപകാരം ഉണ്ടായി തുടങ്ങി കേട്ടോ. എന്തായാലും നിനക്ക് കൂടുതൽ മൈലേജ് ഉള്ളതുകൊണ്ടാണ് എനിക്ക് അവർക്കത് കൊടുക്കാൻ പറ്റിയത്. ഇത് നമ്മൾ ഫുൾ അടിച്ച് ഇനിയിപ്പം ഒരു കട്ടേ കുറഞ്ഞിട്ടുള്ള 266 കിലോമീറ്റർ ഇനിയും ബാലൻസ് ഉണ്ട് കേട്ടോ. 266 കിലോമീറ്റർ നമ്മൾ ഈ ഫുൾ ടാങ്ക് പെട്രോളിൽ ഓടിയിട്ടുണ്ട്. ഗുഡ് മൈലേജിൻ്റെ കാര്യത്തിൽ എക്സ്പൾസ് പുലിയാണ് കേട്ടോ. ഞാൻ 2 ലിറ്റർ വെള്ളം വാങ്ങിയിട്ടുണ്ട്. കാര്യം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? 2 ലിറ്റർ വെള്ളം വാങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ വഴിയെ പറയാം. കുന്ദർ സാൻഡൂൺ ഏരിയയിലേക്ക് ഞാൻ വന്നേ. ഇവിടെ എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. ആളുകളൊക്കെ തിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് ബൈക്ക്. ഓക്കെ, ഹാ കുന്ദർ സാൻഡൂൺ ओपन नहीं है. हाँ एक्चुअली क्या है इधर प्रॉब्लम? एक्चुअली क्या है इधर प्रॉब्लम? वो थैंक यू. वो डिस्किट में कोई प्रॉब्लम नहीं है ना? ओके ഫ്രണ്ട്സ്, ആക്ച്വലി നമ്മളുടെ പ്ലാൻ വെള്ളം വാങ്ങി ഞാൻ വന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മരുഭൂമിയിൽ ഒരു ദിവസം ക്യാമ്പ് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ആ ഒരു പൂഴിമണ്ണിൽ പോയിട്ട് ക്യാമ്പ് ചെയ്യാന്നുള്ളൊരു ഇതിലാണ് കേട്ടോ. നല്ല ആൾ വരേണ്ടതാണ്. കഴിഞ്ഞ ദിവസമൊക്കെ നല്ല ബഹളം ഉണ്ടായിരുന്നതാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഹുണ്ടറിൽ വന്നപ്പോൾ നമ്മൾ ക്യാമ്പ് ചെയ്തു മരുഭൂമിയിലല്ല, ആക്ച്വലി നമ്മൾ ആ പുഴയുടെ തീരത്താണ്. ഇപ്പം ഞാൻ മരുഭൂമിയിൽ ക്യാമ്പ് ചെയ്യാമെന്ന് വിചാരിച്ച് വന്നതാണ്. ബട്ട് ഇവിടെയുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 ഗ്രാമങ്ങൾ തമ്മിൽ ഈ ഒരു ഹുണ്ടർ, ഈ ഒരു സാൻഡൂൺ, ഇതിൻ്റെ അവകാശത്തെ ചൊല്ലി തർക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. തർക്കമാണ്, പ്രശ്നമായി, തല്ലായി. അങ്ങനെ അവസാനം ഗവൺമെൻറ് ഇവിടെ 144 144 നമ്മുടെ നാട്ടിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് കൊറോണ കൂടുമ്പോൾ പ്രഖ്യാപിക്കുന്ന സാധനമില്ലേ, അത് പ്രഖ്യാപിച്ചു. ഒറ്റയിടത്തിനും കയറണ്ട, കയറിയിട്ടുണ്ടെങ്കിൽ FIR, സാധനം പോയി, പെട്ടു. അപ്പം ഇനി ഇപ്പോൾ കുറച്ച് നാളത്തേക്ക് ഈ ഒരു ഏരിയയിലേക്ക് വരുന്ന ആളുകൾ, ഹുണ്ടർ സാൻഡൂൺ കാണാൻ വേണ്ടി വരുന്ന ആളുകൾ ഇങ്ങോട്ടേക്ക് വരണ്ട. ഇവിടെ പ്രശ്നങ്ങളാണ്, ആർക്കും എൻട്രി ഇല്ല. സോ ഇവിടം വിട്ട് പൊക്കോ. എന്തായാലും നമ്മളിവിടെ നിന്ന് വിട്ടു പോവുകയാണ്. ആക്ച്വലി നമ്മുടെ ആ ഒരു ക്യാമ്പിംഗ് പ്ലാൻ ഡ്രോപ്പായി. ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നുള്ളതാണ്. ഫ്രണ്ട്സ് ഉണ്ടല്ലോ, വീണ്ടും ലോകത്ത് എവിടെ പോയാലും മലയാളികൾ വിടത്തില്ല. ഇത് കണ്ടെങ്കിൽ നിങ്ങൾ കേരളത്തിൽ നിന്നല്ലേ? ഞാൻ ലൈറ്റ് നോക്കിയിട്ടാണ് കേട്ടോ ഇങ്ങനെ കറങ്ങി കളിക്കുന്നത്. ഓക്കെ, ഒന്ന് പേര് പറയാം ബ്രോ. എൻ്റെ പേര് തമീം, ഞാൻ മലപ്പുറത്ത് നിന്നാണ്. മലപ്പുറത്തുനിന്നാണ്. ഓക്കെ, ഒരു കാര്യം പറയണ്ട, അപ്പത്തേക്കും വരാം. എൻ്റെ പേര് സഫ്വാൻ, ഗുരുവായൂരാണ്. ബ്രോ എങ്ങനെയായിരുന്നു വന്നതെന്ന് പറഞ്ഞത്? ഞാൻ നടന്നിട്ടാണ്. ഞാൻ മണാലി വരെ നടന്നിട്ട് വന്നു. മണാലി വരെ നടന്നിട്ട്? അടിപൊളി. മലപ്പുറത്ത് മണാലി. ഓക്കെ, അത് ബാക്കിയുള്ള നടക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ബാക്കിയുള്ള നടക്കൽ വലിയ പണിയാണ്, നടക്കണ വലിയ റിസ്ക് ആണ്. അതുകൊണ്ട് പിന്നെ നമ്മളോട് ഒരാൾ പറഞ്ഞതാണ്. അപ്പോൾ ആ റൂട്ട് വന്ന് നോക്കിയപ്പോൾ നടക്കരുന്നുണ്ടെങ്കിൽ കാരണം 150 കിലോമീറ്റർ ഇങ്ങനെ ആരും ഇല്ലാതെ ഇങ്ങനെ കിടക്കാം, റിസ്ക് ആണ്, ഒരു കഷ്ടപ്പാട്. എന്നാലും ഇപ്പൊ എങ്ങനെ ഇവിടെ എത്തിയത്? ഇപ്പൊ ഞങ്ങളിങ്ങനെ ബസ്സിലെത്തി. ബസ്സിൽ വന്നിട്ടുള്ള കേട്ടോ. ഇവര് ടെന്റ് ഒക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇവരിങ്ങനെ ടെന്റ് അടിച്ച് പോവുക. ബ്രോന്റെ വിശേഷം പറയാം എന്തായിരുന്നു? ഞാൻ 4 മാസമായി ഇറങ്ങിയിട്ട്. ഞാൻ 2 വർഷം ജോലി ചെയ്തിരുന്നു. കഴിഞ്ഞിട്ട് ഇപ്പോ ട്രാവലിംഗ് ആണ്, ഫുൾ ടൈം ട്രാവലിംഗ്. യൂട്യൂബ് വ്ളോഗ് ഉണ്ട്. ഓക്കെ, ഒന്ന് ഇപ്പറേക്കോ, കറങ്ങി വാ കാരണം ഞാൻ ലൈറ്റ് നോക്കിയിട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. വാണ്ടർ വിത്ത് ലൈഫ് അല്ലേ? ഓക്കെ, എന്തായാലും ബ്രോയുടെ ചാനല് എല്ലാവരും ഒന്ന് കയറി നോക്കുക, സപ്പോർട്ട് ചെയ്യുക. ഇൻസ്റ്റാഗ്രാം ആണ് മെയിൻ. അടിപൊളി. ഇന്ന് ആക്ച്വലി നിങ്ങളുടെ പരിപാടി എന്താ? ഇന്നിപ്പോ ഞങ്ങൾ എവിടെയെങ്കിലും സ്റ്റേ ചെയ്യണോ, റൂം തപ്പിയിട്ട് നോക്കിയിട്ട് സ്റ്റേ ചെയ്യണോ. ഓക്കെ, ഇവിടെ ഉണ്ടല്ലോ ഇപ്പൊ ആ ഒരു 144 വന്ന വലിയൊരു വിഷയമാണ്. അതുകൊണ്ട് ഞാനും ആക്ച്വലി ടെന്റ് അടിക്കാൻ ഇരുന്നതാണ്. എന്നാലും സ്ഥലം കണ്ടുപിടിക്കും നിങ്ങള്. ഓൾ ദ വെരി ബെസ്റ്റ്. ഓക്കെ, ആയിക്കോട്ടെ. ഓക്കെ, കണ്ടകള് എന്താ പറയുക, കേരളത്തിൻ്റെ പുതുതലമുറ ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട് പൈസ തന്നെ വേണമെന്ന് നിർബന്ധമില്ല. കിട്ടുന്ന വണ്ടിക്ക് കയറി നടന്നിട്ടൊക്കെ ഇങ്ങനെ വരുന്ന ആളുകളുണ്ട്. ഭയങ്കര പ്രൗഡ്. ഞാനുണ്ടല്ലോ ഡിസ്കിറ്റിൻ്റെ ടൗണിൻ്റെ ഉള്ളിലേക്ക് കയറിയ. ശരിക്കും ഡിസ്കിറ്റ് വളരെ വലിയൊരു ടൗണാണ്. ശരിക്കും നമ്മൾ ആ റോട്ടിൽ കൂടി പോകുമ്പോൾ ഒന്നും കാണൂലെങ്കിലും ഇതിൻ്റെ ഉള്ളിലേക്ക് വരുമ്പോഴാണ് ഡിസ്കിറ്റിൻ്റെ ബാഹുല്യം മനസ്സിലാകുന്നത്. സബ് ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലും വലിയ ടൗണാണ് കേട്ടോ. അത്യാവശ്യം വർക്ക്ഷോപ്പും ATM-ഉം ബാങ്കും ഒക്കെ കിട്ടുന്ന ടൗണാണ്. നമുക്കുണ്ടല്ലോ ഡിസ്കറ്റിൽ കയറുന്ന അധികം കറങ്ങി കളിക്കണ്ട. കാരണം നമുക്ക് സമയം 4 മണിയായി. ഇന്നത്തെ താമസത്തിനുള്ള സൗകര്യം എവിടെയെങ്കിലും ഒപ്പിക്കണമല്ലേ, നമുക്ക് ടെൻ്റ് അടിക്കണം എങ്ങനെയെങ്കിലും. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള സ്ഥലം നോക്കാം. ലേറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ട്, ടെൻ്റ് അടിക്കലൊക്കെ വലിയ പ്രശ്നമാവും.
അപ്പോൾ അവിടുന്ന് വീണ്ടും നമ്മൾ നമ്മുടെ ലേ സൈഡിലേക്ക് വീണ്ടും ഓടി തുടങ്ങുവാണ്. വീണ്ടും ഞാൻ ഡിസ്കിറ്റിൽ നിന്ന് താഴെ ഇറങ്ങിയുള്ള ഒരു താഴ്വരയുടെ ഉള്ളിൽ ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു റോഡ് കണ്ടു. ജസ്റ്റ് ഞാനൊന്ന് കയറുവാണ്, കാരണം ഇവിടെ ഒരു വെള്ളവും പച്ചപ്പൊക്കെ ഉള്ള സ്ഥലമാണ്. ക്യാമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കിടലം പോലത്തെ സ്പോട്ട് കിട്ടാതിരിക്കില്ല. ഇവിടെയൊക്കെ ക്യാമ്പ് ചെയ്യാൻ കേട്ടോ, പക്ഷേ വിജനതയാണ് പ്രശ്നം. ഞാനുണ്ടല്ലോ ഡിസ്കിറ്റിൽ നിന്ന് കുറച്ചും കൂടി നുബ്ര ഫില്ലിംഗ് സ്റ്റേഷനുള്ള ഒരു ജംഗ്ഷനിലേക്ക് തിരിച്ചു വന്നു. അത് കഴിഞ്ഞിട്ട് ലേ വഴി പോകാതെ ലേയുടെ ഓപ്പോസിറ്റ് റൂട്ടിൽ ഇതും നേരെ നമ്മുടെ ചൈനീസ് ബോർഡർ സൈഡിലേക്കാണ് കേട്ടോ പോവുക. അപ്പോൾ ആ ഒരു സൈഡിലേക്ക് ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഫോർ നല്ലൊരു ക്യാമ്പിംഗ് സൈറ്റ് നോക്കിയിട്ട്. ശരിക്കുണ്ടല്ലോ ഒരു ലക്ഷ്യവും ഇല്ലാതെ ഇങ്ങനെ വിജനമായ വാലിയിൽ കൂടി ഒരു പ്ലാനിങ്ങും ഇല്ലാത്ത റൂട്ടിൽ കൂടി ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ട് വേറൊരു രസമാണ് കേട്ടോ. ഇത് എവിടെ ചെന്ന് അവസാനിക്കുന്നു, എങ്ങനെ അവസാനിക്കുന്നു ഒരു നിശ്ചയമില്ല. വന്നുണ്ടല്ലോ നമ്മൾ സുമൂർ എന്ന് പറയുന്ന ഒരു ഗ്രാമ ഏരിയയിലേക്ക് എത്തിയ ഗ്രാമത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു പട്ടണ മേഖല ഇതാണ് സുമൂർ. ആക്ച്വലി നമ്മൾ വേറൊരു ആക്സസിലോട്ട് കയറി ഒരുപാട് ദൂരം ഓടിയിരിക്കുന്നത് കേട്ടോ, ചൈനീസ് സൈഡിൽ. അതായത് കൃത്യം ഇന്ത്യയുടെ അങ്ങ് നോർത്ത് എന്ന് പറഞ്ഞാൽ പീക്ക് നോർത്തിലേക്ക്. ഈ റോഡ് നേരെ അങ്ങ് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്ത്യ അവസാനിച്ച് ഇന്ത്യ കവിഞ്ഞ് ചൈനീസ് അധിനിവേശ ടിബറ്റിലെത്തിപ്പോവും. 100 വരെ വന്നിട്ട് എനിക്ക് ടെൻ്റ് അടിക്കാനൊരു സ്ഥലം കണ്ടില്ലേ. പക്ഷേ ഉണ്ടല്ലോ ഇവിടം വരെ വന്നാൽ എന്തായാലും നന്നായി. ഇവിടെ നിന്നുള്ള ഓപ്പോസിറ്റ് മലയുടെ, അതായത് നമ്മൾ ആ ഒരു മലയുടെ ഓരം പറ്റിയാണ് കേട്ടോ തുർത്തുക്കിലേക്ക് പോകുന്നത്. ഇത് വേറൊരു ആക്സസിലായിട്ട് നമ്മൾ വന്നത്. അപ്പോഴത്തേക്ക് ആ ഒരു മലയുടെ നല്ലൊരു വ്യൂ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ ടോപ്പിൽ മഞ്ഞ് വീണാണ് കേട്ടോ കിടക്കുന്നത് അവിടെയായിട്ട്. ഓ മൈ ഗോഡ് ഫ്രണ്ട്സ്, ഉണ്ടല്ലോ നമ്മൾ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുമ്പോൾ എന്ത് ചെയ്യണമെന്ന് കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുമ്പോൾ ജസ്റ്റ് ഇവിടെയുള്ളൊരു ചായക്കടയിലോട്ട് വന്നിട്ട് നമസ്തേ ചില്ലി, ഇതാണ് കേട്ടോ ഇവിടുത്തെ ഒരു കോമൺ. ഹായ് ഹലോ, ഇവിടുത്തെ ഒരു കോമൺ ചായക്കട. ഹായ്. അപ്പം ഞാനിവിടെ വന്നു, ഇവിടെ ഭയ്യാനോട് ഒരു ചായ പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. ചായ കുടിച്ചിട്ട് തീരുമാനിക്കാം എന്ത് ചെയ്യണം എന്നുള്ളത്. നമ്മുടെ ചായ വന്നിട്ടുണ്ട്. കൂടെ ഉണ്ടല്ലോ ഇവരുടെ ഇവിടെ എപ്പോഴും ഈ ഒരു മുളകിൻ്റെ ഈ ഒരു ചട്നി ടൈപ്പ് സാധനം എല്ലാ കടയിൽ ചെന്നാലും ഇത് ഫ്രീ ആണ് കേട്ടോ. ഇത് എന്തിൻ്റെ കൂടെ വാങ്ങിയാലും നമുക്ക് കഴിക്കാവേ, വേണമെങ്കിൽ ചായൻ്റെ കൂടെ വരെ കഴിക്കാം കേട്ടോ. തീരുമാനം എടുക്കട്ടെ, തീരുമാനം. ഫ്രണ്ട്സ്, ഫൈനലി നമ്മൾ ടെൻ്റ് അടിക്കാൻ തന്നെ തീരുമാനിച്ചു. ടെൻ്റ് അടിക്കാൻ ഒരു സ്ഥലവും കിട്ടി. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആക്ച്വലി ഇവർക്ക് ഇവിടെ ടെൻറ്റുകളൊക്കെ ഉള്ള ഒരു ഏരിയ ആണ്, ടെൻറ്റ് ക്യാമ്പിങ് ഏരിയ ആണ്. ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പം ഇവരുടെ ക്യാമ്പിനൊക്കെ എന്താ പറയുക, കുറേയും കൂടി റിച്ച് വൈസാണ് നമുക്ക്. പക്ഷേ ഇതാ ഈ ഒരു പോർഷനിലായിട്ട് ഇവിടെ ടെൻ്റ് അടിച്ചോളാൻ പറഞ്ഞു എന്നോട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ രാത്രിക്കത്തെയും രാവിലത്തെയും ഭക്ഷണം ഇവിടെ നിന്ന് കഴിച്ചാൽ മതി. എന്തായാലും അതിന് എമൗണ്ട് ഒരു എനിക്ക് അറിഞ്ഞുകൂടെ. എന്തിരുന്നാലും നമുക്ക് ഒരു ടെൻ്റ് അടിക്കുന്ന ഒരു എഫക്റ്റും കിട്ടും, സെക്യൂറുമാണ്. ബാത്റൂമും കാര്യങ്ങളും ഒക്കെ യൂസ് ചെയ്യാം, ചായയും അതും ഇതും എല്ലാം കിട്ടും. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ ടെൻ്റ് അടിക്കാനുള്ള സെറ്റപ്പ് ചെയ്യാവേ. നമ്മളുള്ള ഈ ഒരു സൈഡിലായിട്ട് ഇവിടെ കസര കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈഡിലായിട്ട് ഈ ഒരു മൂലക്കായിട്ട് നമ്മൾ അടിക്കാമെന്ന് വിചാരിച്ചാൽ ഒരുപാട് ആളുകൾ വരേണ്ട ക്യാമ്പാണ്. പക്ഷേ ഇന്നെന്തോ കുറവാണെന്ന് തോന്നിയിപ്പം. സഞ്ജൻ ഇതറാ, ഒരു കുഞ്ഞു കൊച്ചുണ്ട് ഇവിടെ. അവനാണ് എന്നെ ഇതൊക്കെ എടുത്തിട്ട് വരാനൊക്കെ ഹെൽപ്പ് ചെയ്തായിരുന്നേ. അപ്പോൾ ഇപ്പം തുടക്കത്തിൽ അവനൊരു നാണമാണ്. നമുക്ക് വഴിയെ വളച്ചെടുക്കാം. സൂര്യനുണ്ടല്ലോ അത് ആ ഒരു മലയിൽ അസ്തമിച്ച് തുടങ്ങി, ലൈറ്റ് പോയി തുടങ്ങി. ഇതാ നമ്മുടെ പ്രഭാകരനും ഇന്ന് സെക്യൂറായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് നല്ല പൂക്കളുടെയൊക്കെ നടുവിൽ സ്ഥലം കിട്ടിയിട്ടുണ്ട്. ഒക്കെ ഞാൻ വിശദമായിട്ട് രാവിലെ കാണിച്ചു തരാം കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം ലൈറ്റ് കുറവാണ്. എന്തായാലും കാണാൻ ഭംഗിയുള്ള കാണേണ്ട സ്ഥലമാണ് കേട്ടോ. അവർക്ക് ഒരുപാട് കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് രണ്ടായി, താമസിക്കാൻ സ്ഥലമായി, നമുക്ക് കാണാൻ കാഴ്ചകളായി. എന്തായാലും ടെൻറ്റ് ഞാൻ അടിച്ച് സെറ്റാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് നമ്മുടെ ചാർജിങ്ങിൻ്റെ സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി വന്നതാണ്. ബാക്കി ലഗേജ് ഒന്നും എടുക്കുന്നില്ല കേട്ടോ. സെക്യൂറാണ്, ഇന്ന് മൊത്തം നല്ല സെക്യൂറാണ്. അതുകൊണ്ട് ഞാനിത് ഇവിടെ വെച്ച് അങ്ങനെ ഈ ഒരു ഓരം പറ്റി നമ്മുടെ ടെൻറ്റ് റെഡി ആയിട്ടുണ്ട്. ഉണ്ടല്ലോ ആ ഒരു ഭാഗത്ത് ചെറിയൊരു കാട് പോലെയാണ്. കാടല്ല, കുറച്ച് മരങ്ങളൊക്കെ ഉള്ള സ്ഥലം. കേട്ടോ നിങ്ങൾ സൗണ്ട്? ഫുള്ള് കിളികളാണ് കേട്ടോ. അപ്പോൾ കിളിനാദം കേട്ടോണ്ട് രാത്രി കിടന്നുറങ്ങുക. കിളികൾ രാത്രി വെച്ചുണ്ടാക്കൂലല്ലേ, പക്ഷേ രാവിലെ കിളിനാദം കേട്ടോണ്ട് നമുക്ക് എണീക്കാൻ പറ്റുമേ.
വലിയ കാര്യമാണത്. ഉള്ള നല്ലൊരു അടിപൊളി ഒരു പാൽ ചായ കൂടി അവർ ഇട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ചായം കുടിച്ച് ടെൻറ്റിലിരുന്ന് കിളികളുടെ നാദമെല്ലാം കേട്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഭയങ്കര രസമാണ്. അത് അങ്ങ് അവിടെ ഒരു വെള്ള കളർ നിങ്ങൾ വെട്ടിത്തിളങ്ങി കാണുന്നത് ശരിക്കും ആ ഒരു മല ആ രീതിയിൽ തന്നെ വെട്ടിത്തിളങ്ങുന്നുണ്ട്. ആ ഒരു സൂര്യൻ അസ്തമിക്കുകയാണ് മലയിൽ, ശരിക്കും അവിടെയാണ് കേട്ടോ പടിഞ്ഞാറ്. അപ്പോൾ നാളെ ഉദയം വരേണ്ടത് അവിടെ നിന്നാണ് കേട്ടോ. എന്നാൽ ഇവിടെ എന്താ പോലും ഗസ്റ്റുകൾ കുറഞ്ഞു പോയെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കുറേ ടെൻ്റൊക്കെ ഉണ്ട് കേട്ടോ. അത് വലിയ ടീമാണ്, വലിയ പരിപാടികളെ. ഒന്നും പറയേണ്ട ഫ്രണ്ട്സ്, മുഴുവൻ സ്ലീപ്പിംഗ് ബാഗ് ഉണ്ടെങ്കിൽ സമയം ഇപ്പോൾ ഏകദേശം ഒരു പുലർച്ചെ ഒരു 2:30 എൻ്റെ അടി ഫുള്ളും നനഞ്ഞു. ഇവിടെ അടി നനഞ്ഞിട്ടുള്ളത് ഇതുണ്ടോ, എൻ്റെ അടി നിറച്ച് വെള്ളമാണ്. ഇതെങ്ങനെ വെള്ളം വന്നു എന്നുള്ളതൊന്നും മനസ്സിലാകുന്നില്ല. ബട്ട് മൊത്തം നനഞ്ഞു. മൈ ഗോഡ്, തണുത്തിട്ട് വയ്യ. അപ്പം നമ്മുടെ ഉണ്ടല്ലോ സ്ലീപ്പിംഗ് ബാഗിൻ്റെ ഈ ഒരു സൈഡ് മുഴുവൻ നനഞ്ഞ, അടിഭാഗം മുഴുവൻ നനഞ്ഞ. കുറേ ഉള്ളിലോട്ട് വെള്ളം കയറി. എന്നാൽ ഈ ഒരു ഭാഗത്ത് വെള്ളമൊന്നും കയറിയിട്ടില്ല, പക്ഷേ ഈ ഒരു സൈഡിൽ നിന്ന് വെള്ളം കയറി ഉള്ളിലോട്ട്. എൻ്റെ പാൻ്റൊക്കെ നനഞ്ഞു അവിടെ. എന്നാൽ ഇതെങ്ങനെയാണ് വെള്ളം വന്നതെന്ന് മനസ്സിലാവുന്നില്ല. ടെൻറ്റിന് പുറത്താണെങ്കിൽ വെള്ളം കാണുന്നില്ല. ബാക്ക് സൈഡിലെ അവസ്ഥ എനിക്ക് അറിഞ്ഞൂടാ. പുറത്ത് നല്ല തണുപ്പാണ്. ഞങ്ങളിപ്പോൾ കുറച്ച് ടെൻറ്റ് അവിടെ നിന്ന് ആ ഒരു ഭാഗത്തു നിന്ന് ഞാൻ കിടക്കുന്ന ഒരിത് ഇങ്ങോട്ടേക്ക് മാറ്റിയിട്ടെ, ഇങ്ങനെ ടെൻറ്റിൻ്റെ മൂലയ്ക്കോട്ടേക്ക്. ഇനിയെങ്കിലും നനയാണ്ടിരുന്നാൽ മതിയായിരുന്നു. ഇവിടെ നനഞ്ഞു. ഇത് ഇതിൻ്റെ അടിയിലുള്ള വെള്ളമാണെന്ന് തോന്നുന്നു. സോ ഒരു ടെൻറ്റിന് എന്ത് പറ്റി? തണുത്തിട്ട് വയ്യ. സോക്സൊക്കെ നനഞ്ഞു. ഇനിയിപ്പോൾ നേരം വെളുപ്പിക്കണമല്ലോ. ഗുഡ് മോർണിംഗ്. സംഭവബഹുലമായ ഇന്നലത്തെ രാത്രി ശരിക്കും സംഭവ പോലുമല്ല, വെറുതെ പറയുന്ന സംഭവം പോലുമല്ല, ഭയങ്കര സംഭവം പോലുമായിരുന്നു. ഇത് കണ്ടോ, എൻ്റെ പാൻ്റെല്ലാം ഞാൻ ഇന്നലെ രാത്രി തന്നെ മാറ്റിയിട്ടു. രാവിലെ ഞാൻ ഇത് കണ്ട് ഞെട്ടി എണീക്കുകയും ചെയ്തേ. ഫുള്ള് നനഞ്ഞു പോയി ഫ്രണ്ട്സ്. ഇത് ഞാനിപ്പോൾ അടിയിലിവിടെ സ്ലീപ്പിംഗ് ബാഗിൻ്റെ ഒരു പ്ലാസ്റ്റിക് കവറുണ്ട്, ആ ഒരു കവറൊക്കെ വിരിച്ചിട്ടാണുള്ളത്. ഇതിൻ്റെ അടിയിൽ എങ്ങനെയാണ് വെള്ളം വന്നതെന്ന് അറിഞ്ഞുകൂടാ. ഇപ്പോഴും ഉണ്ട് വെള്ളം, സ്വപ്നമൊന്നുമില്ല കേട്ടോ, ഉള്ളത് തന്നെ. അതുണ്ടോ എന്തായാലും വെള്ളം നോക്കി. ഷോ, ഇതെങ്ങനെ വെള്ളം ലീക്ക് വന്നേ. നമുക്ക് ജസ്റ്റ് ഒന്ന് ടെൻറ്റിന് പുറത്തോട്ട് ഇറങ്ങാവേ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ രാത്രി ഉറങ്ങിയിട്ടില്ല എന്ന് തന്നെ പറയാം. ഫ്രണ്ട്സ് ഉണ്ടല്ലോ, സംഭവിച്ചത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണത്. ഇതിൻ്റെ സൈഡിൽ കൂടിയെല്ലാം ചെറിയ ഇവരുടെ ഈ പറമ്പിൽ കൂടിയെല്ലാം ഇങ്ങനെ വെള്ളം ഒഴുകുന്നതിൻ്റെ ഇത് പരിപാടി ഉണ്ട്. ഇതുകൊണ്ടാണ് ഇന്നലെ ഒന്നും ഇവിടെ വെള്ളമില്ലായിരുന്നു, പക്ഷേ ഇന്നലെ രാത്രിയിൽ ഓവർഫ്ലോ വന്നതെന്ന് തോന്നുന്നു. ഇവിടെയെല്ലാം വെള്ളം കയറി. അതുപോലെ നമ്മുടെ ടെൻ്റ് അടിച്ച് ഇവിടെയും വെള്ളം കയറി. ആ വെള്ളമാണ് അങ്ങോട്ടേക്ക് വന്നത്. എന്താ ചെയ്യുക, ആണ്ടല്ല ശരിക്കും ഇവിടെയെല്ലാം വെള്ളമാണ്. ഇന്നലെ രാത്രിയിലെ ഞാൻ കിടക്കുന്ന സമയത്ത് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അത് കഴിഞ്ഞൊരു 2 മണിയെല്ലാം ആയ സമയത്ത് ഇങ്ങനെ തണുപ്പ് ഇങ്ങനെ അരിച്ചരിച്ച് കയറുന്ന പോലെ തോന്നിയേ. പക്ഷേ ഞാനത് വലിയ കാര്യമാക്കിയില്ല. ഒരു 2:45 ആ ഒരു 3 മണി ആ ടൈം ആയപ്പോഴത്തേക്കും നല്ല രീതിയിൽ തണുക്കാൻ തുടങ്ങി. അന്നേരപ്പോൾ ഉള്ള വിഷ്വൽസാണ് ഞങ്ങൾ മുമ്പ് കണ്ടത്. ഞാൻ നോക്കുമ്പോഴത്തേക്കും സ്ലീപ്പിംഗ് ബാഗ് നനഞ്ഞു, എൻ്റെ പാൻറ്റ് നനഞ്ഞു, ആ വിരിച്ചേക്കുന്ന സാധനത്തിൻ്റെ അടി മുഴുവൻ നനഞ്ഞു. ഇതെങ്ങനെ വെള്ളം, നമ്മുടെ ടെൻറ്റിന് ഓൾറെഡി ഒരു ലീക്കിൻ്റെ ഒരു ഇഷ്യൂ ഉള്ളതാണ്. അതിന് പകരമായിട്ടാണ് ഞാൻ പ്ലാസ്റ്റിക് ഷീറ്റ് വാങ്ങിയത്. പക്ഷേ പ്ലാസ്റ്റിക് ഷീറ്റിൻ്റെ ഉള്ളിൽ കൂടിയും വെള്ളം കയറി. അത് വെള്ളം ഇങ്ങനെ കുമിഞ്ഞ് കിടക്കുമായിരുന്നു, ഒഴുകി പോവുകയല്ലേ, ഇതിങ്ങനെ പൊങ്ങി കിടക്കുമായിരുന്നു. അയ്യോ, ഒന്ന് നേരം വെളുപ്പിക്കാൻ ഞാൻ പെട്ട പാട്. ഇനിയിപ്പം ഇന്നത്തെ ദിവസം എങ്ങനെയാവുമെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും ഞാൻ ടെൻറ്റൊന്ന് നമുക്ക് പോകുന്നതിന് മുമ്പായിട്ട് ടെൻറ്റൊന്ന് ഉണക്കിയെടുക്കണ്ടേ. ഫസ്റ്റ് ഒന്ന് ഉണക്കിയെടുക്കാനുള്ള സ്ലീപ്പിംഗ് ബാഗ് ഒന്ന് ഉണക്കിയെടുക്കാനുള്ള പരിപാടി നോക്കട്ടെ. ഇപ്പോഴും വെള്ളം പറ്റിയിട്ടില്ല. ഇത് ഉണ്ടെങ്കിൽ നിറയെ വെള്ളമാണ്. ഓൾറെഡി നല്ല തണുപ്പുള്ളൊരു സ്ഥലം. ആ സ്ഥലത്ത് ഇന്നലെ ഇപ്പോൾ ടെമ്പറേച്ചർ ഒരു 4-5 ഡിഗ്രി ആയിരിക്കും ഇവിടെ ഉണ്ടാവുക. അതിൻ്റെ കൂടെ നനവും കൂടി നിങ്ങൾ ചിന്തിച്ച് നോക്കി. പക്ഷേ എന്താ ടെൻറ്റിന് ഇങ്ങനെ പറ്റിയെന്ന് അറിഞ്ഞൂടാ. പനച്ച് കയറുവാണ് വെള്ളം, അല്ലാണ്ട് ഒരു സ്ഥലത്തെ കൂടി മാത്രം വെള്ളം കയറുന്നില്ല. കിടക്കുന്നതിനിങ്ങനെ പനച്ച് കയറുന്നു. വല്ലാത്ത ചതിയായിപ്പോയി. നമ്മുടെ ഇവിടെയുള്ള ഈ ഒരു പ്ലാസ്റ്റിക് ഷീറ്റിൻ്റെ ഒരു ലെയറും കവിഞ്ഞ് വെള്ളം വന്നത് കണ്ടോ. ഈ ഒരു ലെയറിൻ്റെ മേലെ വെള്ളമുണ്ട്. ഈ വെള്ളമാണ് കുമിഞ്ഞ് മെല്ലെ നമ്മുടെ
ടെൻറ്റിനുള്ളിലോട്ട് കയറിയത്. നമ്മുടെ ടെൻ്റ് അതാ നമ്മളവിടെ മാറ്റി വെച്ചിട്ടുണ്ട്, ചിരിച്ച് വെച്ചിട്ടുണ്ട് ഉണങ്ങാൻ വേണ്ടിയിട്ട്. എന്തായാലും സംഭവപരമായ രാത്രി കണ്ടതാ. ഈ ഒരു പോർഷനിൽ നിന്നാണ് നമ്മുടെ ഇങ്ങോട്ടേക്ക് വെള്ളം കയറിയത്. അങ്ങനെ നമ്മുടെ ഇതാ ടെൻറ്റും അനുബന്ധ ഉപകരണങ്ങളും സ്ലീപ്പിംഗ് ബാഗും ഒക്കെ ഉണക്കി റെഡിയാക്കി പാക്ക് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാം. ഇവരുടെ ഇതൊരു വലിയൊരു ക്യാമ്പസാണ് കേട്ടോ. ക്യാമ്പസ് എന്ന് പറയുമ്പോൾ മറ്റേ വലിയൊരു ഏരിയ ഞാൻ വിശദമായിട്ട് കാണിച്ചു തരാം. ആദ്യം നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് തുടങ്ങാം. നല്ലോണം വിശക്കുന്നുണ്ട്, അത്യാവശ്യം രാവിലെ നല്ല പണിയെടുത്തു. ഇതാണ് കേട്ടോ ഇവരുടെ ഡൈനിങ് ഹാൾ വരുന്നത്. അത്യാവശ്യം ഒരുപാട് ആളുകൾ വരുന്ന ഏരിയ ആണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് കസേരകളൊക്കെ ഒരു റെസ്റ്റോറൻറ്റ് പോയ പോലെ തന്നെയുണ്ട്. ലഗാ ഓക്കെ. ഇതാണ് കേട്ടോ ഇവിടുത്തെ. ഭയ്യാജി आपका नाम बोलो ना. मेरा नाम है सुरेंद्र. सुरेंद्र ओके. वो किधर घर किधर है? मेरा उत्तराखंड चंपावत जिला. चंपावत उत्तराखंड में. चंपावत में किधर? चंपावत जिला टनकपुर. കനക്പൂർ. ഓക്കെ. നമ്മൾ ഉത്തരാഖണ്ഡ് രവി ഭയ്യേനെ പോലെ തന്നെയുള്ള ഒരാളാണ് കേട്ടോ. ഓക്കെ. ഇനി വേറെ ആളോട് ഉണ്ട്, ഞാൻ പരിചയപ്പെടുത്തി തരാവേ. ബച്ചാ ഇതറാവോ? ആവോ. ഇതാണ് നമ്മുടെ ഉണ്ണിക്കുട്ടൻ. നാം बोलो ना. ओके. कौन सा क्लास में? फोर्थ. ओके. आज क्लास नहीं है? क्लास है. ओके. अच्छा से पढ़ो है ना. ഓക്കെ. ഇവന് ഇന്നലെ നമ്മുടെ കൂടെ ടെൻ്റ് അടിക്കാനും എടുത്തു തരാനും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കൂടെ എന്താ പറയുക, ഇവന് നമ്മുടെ ഇവർക്ക് എത്ര 10-16 വലിയ ടെൻ്റ് ഉണ്ട്. പക്ഷേ നമ്മുടെ ചെറിയ ടെൻ്റ് ഇവൻ കണ്ടിട്ടില്ല. അപ്പോൾ ചെറിയ ടെൻ്റ് ഒരു അത്ഭുതമായി ഞാൻ അവനെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്, അതെങ്ങനെ സെറ്റ് ചെയ്യാമെന്നൊക്കെ അവന് കാണിച്ചു കൊടുത്തായിരുന്നേ. ഭയങ്കര സന്തോഷമായി. ഞാൻ എന്തായാലും ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ. രാവിലെ തന്നെ നമ്മളൊരു ആലു പൊറോട്ടയിലും അച്ചാറിലും തുടങ്ങാണ് കേട്ടോ. ചായ കൊണ്ടേ ഫ്രണ്ട്സ് ഉണ്ടല്ലോ. പിന്നെ ഞാൻ വേറെ ഒരാളെ കൂടി പരിചയപ്പെടുത്തി തരാം. സാജി आपका नाम बोलो ना. मेरा नाम सोनम तंजीन है. ओके. ये पूरा आपका एरिया है ना? जी सर. ഓക്കെ. एक टेंट दिखावा ना. ഈ ജീടെയാണ് കേട്ടോ. ഈ ഒരു എന്താ ഇവിടെ ഏകദേശം ഒരു 16ഓളം ടെൻറ്റുകളുണ്ട്. അപ്പം ഇതാണ് ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളെ കാണിക്കാമെന്ന് പറഞ്ഞ ടെൻ്റ്. നോക്കി നിങ്ങൾ, ഈ ഒരു ടെൻറ്റിന് തന്നെ ഇതുപോലെ ഇങ്ങനെ കയറുന്ന സ്ഥലത്ത് ഇതുപോലെ ഇരിക്കാൻ വേണ്ടിയിട്ടൊരു സെറ്റപ്പ് ഉണ്ട്. അതിൻ്റെ കൂടെ ഓക്കെ. ഓ മൈ ഗോഡ്. ഹേ നോർമൽ ഹേ ബടായേനാ. ഓക്കെ. ഇത് നമ്മുടെ ടെൻറ്റ് പോലെയൊന്നുമല്ല. ഇത് കണ്ടോ, നമുക്ക് നിൽക്കാം. നമ്മുടെ ഹൈറ്റിനുള്ള ആ ഒരു ഇതുണ്ട്. അതിൻ്റെ കൂടെ തന്നെ വലിയ ഡബിൾ ബെഡ്റൂം ബെഡുണ്ട്, ഡബിൾ ബെഡുണ്ട്. അതിൻ്റെ കൂടെ തന്നെ വാഷ്റൂം ചെയ്യേ. ഓക്കെ. ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ടല്ലോ ടെൻറ്റിൽ ഇതാ ടോയ്ലറ്റൊക്കെ ഉള്ള ടെൻറ്റ് കേട്ടോ. നൈസ്. अच्छा है वो एक वो കപ്പിൾസ് के लिए बहुत अच्छा है ना. जी सर. ये कपल के लिए. ഓക്കെ. അതായത് കപ്പിൾസൊക്കെ ആയിട്ട് വരുന്നവർക്ക് വളരെ പറ്റിയൊരിതാണ്. പിന്നെ ഫാമിലി ആയിട്ട് വരുന്നവർക്കും താമസിക്കാം. वो एक टेंट में कितना आदमी रुकेगा? इसमें एक कपल भी, इनमें एक और बेड भी लगते हैं. इसमें ट्रिपल भी बन जाता है. ट्रिपल है. ओके. दूसरा एक्स्ट्रा बेड लगाते हैं हम. इधर है ना. ഓക്കെ. ഇവിടെ ഒരു ബെഡ് കൂടി വെക്കാം. അങ്ങനെ ആകുമ്പോഴത്തേക്കും 3 പേർക്ക് ഇത് യൂസ് ചെയ്യാവേ. പിന്നെന്ന് പറഞ്ഞാൽ വിൻഡോ എല്ലാം ഉണ്ട് കേട്ടോ. വിൻഡോ ഒക്കെ ഉള്ള ടെൻ്റാണെന്നുണ്ടോ. നൈസ്. अच्छा है. ओके. वो इधर है ना. नॉर्मली वो कितना रुपये चार्ज करेगा वो एक टेंट का? नॉर्मली इनका चार्जेस है 1 डबल रूम का 3000. हाँ. 1 ट्रिपल रूम का 3800. ओके. ये इधर है ना. अब ना ये और एक बड़ा साइज टेंट है. वो पूरा सेम साइज टेंट है. സെയിം സൈസ്. ഓക്കെ. 3000 രൂപ 4000 രൂപ അതൊക്കെയാണ് കേട്ടോ. ഓ ഇൻക്ലൂഡിങ് ബ്രേക്ക്ഫാസ്റ്റ്. इंक्लूडिंग ब्रेकफास्ट एंड डिनर. ഡിന്നർ कॉफी എവരിത്തിങ്. ഓക്കെ. ഇവിടെയുള്ള എല്ലാ ചിലവുകളും കൂടിയിട്ടാണ് കേട്ടോ. ഇത് ഇവരുടെ ഈ ഒരു സ്ഥലത്ത് മേലോട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ മുഴുവൻ ഇതുപോലുള്ള ടെൻറ്റുകളാണ്. ഇതാണ് കോമൺലി वो कौन सा जगह में वो आदमी लोग आता है? वो फॉरेनर्स है. वो इंडियन टूरिस्ट ज़्यादा आता है. इंडियन टूरिस्ट भी आता है. हाँ जी. हाँ. दिल्ली, बम्बई, महाराष्ट्र हर जगह से आते हैं. हर जगह से आते हैं. ओके. പിന്നെ हमारा गेम खेलने का जगह है. वॉलीबॉल चलते हैं. ഓക്കെ. ഗെയിം കളിക്കാനുള്ള സ്ഥലങ്ങളും ഒക്കെ ഉണ്ട്. ഈ കോൺ സാ പേട് ये एवरी फोर्ट पेड़ है.
एप्रिकॉट का ആപ്രിക്കോട്ട് കാ जी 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 ഓക്കെ ആപ്രിക്കോട്ടിൻ്റെ മരമാണ് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഇവർക്ക് ഇവിടെ ഞാൻ താഴെ ഇറങ്ങും കാണിച്ചു, ഇവർക്ക് ഇവിടെ ആപ്പിളിൻ്റെ മരമൊക്കെ ഉണ്ട് ഇതിൻ്റെ സൈഡിലെ ബാക്ക്ഗ്രൗണ്ടിലായിട്ട്. ആ ഒരു മഞ്ഞുമലയും ഒക്കെ ആയിട്ട് കാണാൻ വേണ്ടി തന്നെ നല്ല രസമാണ്, നല്ലൊരു ഫീലാണ്. ഫാമിലി ആയിട്ടൊക്കെ വരുന്നവർക്ക് യൂസ് ചെയ്യാം കേട്ടോ, അടിപൊളിയായിരിക്കും. ആ ഓക്കെ, ഇതാ ആപ്പിൾ, ഇതാ ഞാൻ പറഞ്ഞ ആപ്പിൾ കണ്ടോ, ചെറിയത്. ഓ ചോട്ടാ പേടേനാ, ചെറിയ മരത്തിൽ വരെ ആപ്പിളായിട്ടുണ്ട് കേട്ടോ. അതുണ്ടോ കുഞ്ഞി കുഞ്ഞി. ആ ബഹുത് അച്ഛാ ഹൈ, ബഹുത് സുന്ദർ ഹൈ. പിന്നെ ഉണ്ടല്ലോ, ഇത് ഒരിക്കൽ പണിത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു 10 വർഷത്തോളം നമുക്ക് ഈ ഒരു ടെൻറ്റിൻ്റെ ലൈഫ് കിട്ടും കേട്ടോ. ഇതൊക്കെ ഈ ഒരു ടെൻറ്റ് തന്നെ ഇപ്പം ഇവർ ഏകദേശം 7 വർഷത്തോളമായി. വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ടെൻറ്റാണ്. ചെലിയേ ആപ് ചെലിയേ ഭയങ്കര ബഹുമാനമുള്ള കുട്ടിയാണ്. ഓ ഇത് ബോൺ ഫയർ കറുത്തെ. ആ ഇവിടെ ക്യാമ്പിങ്ങിൻ്റെ ഒക്കെ സെറ്റപ്പ് ഉണ്ടായിരുന്നു കേട്ടോ, അറിഞ്ഞില്ല ഞാൻ ഇന്നലെ. അങ്ങനെ നമ്മളിതാ പ്രഭാകരൻ്റെ മേലെ നമ്മുടെ ലോഡെല്ലാം ചെയ്തിട്ടുണ്ട്. ഭയ്യാജി ഫിർ മിലേഗ. ഓക്കെ ബൈ ബൈ. ഓക്കെ, അപ്പം ഞാൻ ഇവരോട് ബൈ പറഞ്ഞിട്ട് യാത്ര തുടരുകയാണേ. ഫ്രണ്ട്സ് ഉണ്ടല്ലോ, ഞാൻ അവിടെ നിന്ന് അവരോട് ബൈ പറഞ്ഞ് നേരെ വന്നത് ഇതേ ഗ്രാമത്തിൽ തൊട്ടിപ്പുറം ഒരു 200 മീറ്റർ ഇപ്പുറമുള്ളൊരു വീട്ടിലേക്കാണ്. വെൽക്കം ടു ദ ഹെറിറ്റേജ് അബൌട്ട് കേണൽ ഷ്വാങ് റിഞ്ചൻ മഹാവീർ ചക്രബാർ സേന മെഡൽ ദ സേവിയർ ഓഫ് ലഡാക്ക്. അതിൻ്റെ താഴെ എഴുതിയൊക്കെ നിങ്ങൾ വായിക്കണേ. യു ആർ ഹിയർ ബിക്കോസ് ഹി വാസ് ദെയർ. കേണൽ റിഞ്ചൻ, അതായത് 1971 ആ യുദ്ധമില്ല, ആ യുദ്ധത്തിൽ നമ്മുടെ എൻ്റെ പശു ഞാനന്ന് മൂടായി പറഞ്ഞു വരിക, നീ വെറുതെ ഇടയ്ക്ക് കയറല്ലേ. ഞാനും പശുവും തമ്മിൽ ചെറിയൊരു കോൺഫ്ലിക്റ്റ്. ഓക്കെ, അപ്പം 1971 ആ ഒരു യുദ്ധത്തിൽ സിയാച്ചിൻ ഈ ഒരു ഗ്ലേഷ്യർ ഏരിയ, ഞാൻ ഇന്നലെ പറഞ്ഞതിലൊരു തിരുത്തുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു റോഡ് നേരെ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാകിസ്ഥാൻ ബോർഡർ സൈഡിൽ തന്നെയാണ്. അതായത് സിയാച്ചിൻ ഗ്ലേഷ്യർ എന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ, സിയാച്ചിൻ ബേസ് പോയിൻറ്റ്, എപ്പോഴും മഞ്ഞുകൊണ്ട് നടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ആ ഒരു ഏരിയ, ഈ ഒരു ഏരിയ ഒക്കെ മുഴുവൻ പാകിസ്ഥാൻ്റെ കയ്യിലേക്ക് പോകേണ്ടതായിരുന്നു. പക്ഷേ അതിനെ ചെറുത്ത് നിന്ന് ഈ ഒരു ഏരിയ നമുക്കായിട്ട് വീണ്ടെടുത്ത് തന്നത് ഈ പറയുന്ന കേണൽ റിഞ്ചൻ ആണ് കേട്ടോ. അപ്പം അദ്ദേഹം താമസിച്ചിരുന്ന വീടാണിത്. ഞാൻ ആ വീടിൻ്റെ ഇതൊരു മ്യൂസിയം ആയിട്ട് ഇപ്പം ഇങ്ങനെ മാറ്റിയേക്കാണ്. ഞാൻ വീടിൻ്റെ ഉള്ളിലോട്ട് കയറി വെക്കട്ടെ, ആളുണ്ടോ എന്തോ. ബെല്ലടിക്കും. ഇതൊരിപ്പം ഒരു മ്യൂസിയം പോലെ ഇന്ത്യൻ ആർമി ക്രമീകരിച്ചേക്കാണ്. आपका नाम क्या है साहब? അൽതാഫ് ഹുസൈൻ. ഓക്കെ ചലേനാ. ഓക്കെ, ഇദ്ദേഹമാണ് കേട്ടോ ഇവിടെ ഇപ്പം നോക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട്. അതിൻ്റെ താഴെ ഡീറ്റെയിൽസ് ഒക്കെ എഴുതിയിട്ടുണ്ട്. ये കേണൽ റിഞ്ചൻ കാ ഹൗസ് है ना, वो पहले ये घर. ഓക്കെ, ഇതായിരുന്നു കേട്ടോ മുമ്പത്തെ. അന്തർ ദേഖ് സക്താ ഹൈ ക്യാ? ഓക്കെ, നമുക്ക് ഉൾഭാഗം കാണാവേ. ഇതാണ് കേട്ടോ അദ്ദേഹം താമസിച്ചിരുന്ന വീട്. ഇതിപ്പോൾ പൂർണ്ണമായിട്ടും ഒരു മ്യൂസിയം പോലെ ആക്കിയേക്കാണ്. ഇതൊക്കെയാണ് കേട്ടോ റൂം. ശരിക്കും ഇദ്ദേഹം വലിയൊരു ഇന്ത്യയുടെ ഈ ഒരു റീജിയൻ്റെ റീഗെയിന് വലിയൊരു പങ്ക് വഹിച്ച ആളാണ്. അതായത് 1971 യുദ്ധത്തിൽ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ദാൽ ഫോഴ്സ് എന്നാണ് ആ ഒരു ഫോഴ്സിന് പറയുന്നത്. അപ്പം ആ ഒരു ഫോഴ്സ് ആണ് നമ്മൾ കഴിഞ്ഞ ദിവസം താമസിച്ച തുർത്തുക്ക്. നിങ്ങൾക്ക് ഓർമ്മയില്ലേ തുർത്തുക്ക്? ഇത് പഴയ വീടാണ് കേട്ടോ, ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ഇൻറ്ററപ്റ്റ് ചെയ്യുന്നില്ല, ഞാൻ ആ കാര്യം പറയാം. തുർത്തുക്ക് റീജിയൻ, അതായത് നമ്മൾ എത്തുന്നതിന് മുമ്പ് ഈ ബ്രിഡ്ജ് കാ നാം ക്യാ ഹൈ സാർ? സിപി ബ്രിഡ്ജ്. സിപി ബ്രിഡ്ജ് എന്ന് പറയുന്ന ഒരു ബ്രിഡ്ജുണ്ട്, ഒരു വലിയൊരു പാലം. അപ്പം നിങ്ങൾ കയറിയായിട്ട് ഓർക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ആ ഒരു പാലത്തിനപ്പുറത്തേക്ക് പാകിസ്ഥാൻ കൈയടക്കി വച്ചേക്കുമായിരുന്നു. അതിനുശേഷം 1971 യുദ്ധത്തിൽ ഇദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ദാൽ ഫോഴ്സ് അവിടേക്ക്, അതായത് ഗറില്ല യുദ്ധം എന്നാണ് ആ ഒരു യുദ്ധത്തിന് തന്നെ, അദ്ദേഹത്തിൻ്റെ പ്രത്യേക ഒരു തന്ത്രം പോലെയുള്ളൊരു യുദ്ധമായിരുന്നു. അപ്പം ആ ഒരു യുദ്ധത്തിൻ്റെ ഭാഗമായിട്ട് പാകിസ്ഥാൻ്റെ ആ ഒരു ഭാഗങ്ങൾ പിടിച്ചെടുക്കുകയും നമുക്ക് ഇന്ത്യയിലിപ്പം നമുക്കിത് എന്താ പറയുക സൗകര്യപൂർവ്വം കഴിഞ്ഞ ദിവസം നമ്മളൊക്കെ പോയി താമസിച്ചില്ലേ, അതുപോലെ അല്ലെങ്കിൽ പാകിസ്ഥാൻ്റെ ഭാഗമായി പോകേണ്ടതായിരുന്നു. പക്ഷേ അതിപ്പോൾ ഇന്ത്യയുടെ ഭാഗമായിട്ട് മാറി. എന്നിട്ടിപ്പം ഒരുപാട് എന്താ പറയുക ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഇന്ത്യയുടെ യുദ്ധചരിത്രത്തിൽ ഒരുപാട് സംഭാവനകൾ ചെയ്ത ഒരാളാണ്. 1947 ആ ഒരു ഇന്ത്യ പാക് യുദ്ധത്തിലും ഒക്കെ ഇദ്ദേഹത്തിൻ്റെ എന്താ പറയുക ഇടപെടലുകൾ വളരെ വലിയ ഇതാണ്. അപ്പം എന്തായാലും അതുപോലെ ആ ഒരു വീരശൂര പരാക്രമി
ജീവിച്ചിരുന്ന ആ ഒരു വീട്ടിൽ, ആ ഒരു വീടിൻ്റെ ഓരോ മുറിയിലും നമുക്കിങ്ങനെ വരാം. ഇതുപോലത്തെ അധികം ആളുകൾ ശരിക്കും മിലിറ്ററിയുടെ ആ ഒരു ഇതാണ് കേട്ടോ കിച്ചണിൻ്റെ ഭാഗങ്ങളെ. ഓക്കെ, ശരിക്കും മിലിറ്ററിയുടെ ആ ഒരു ബേസ് അറിയുന്ന ആളുകൾക്ക്, പണ്ടത്തെ യുദ്ധങ്ങളുടെ കാര്യങ്ങളൊക്കെ അറിയുന്ന ആളുകൾക്ക് ശരിക്കും അറിയാം നമ്മുടെ റിഞ്ചൻ സാബിനെ, കേണൽ റിഞ്ചൻ സാബിൻ്റെ ചരിത്രവും കാര്യങ്ങളും. അല്ലാതെയുള്ള ആളുകൾ, ഇതുപോലുള്ള ആളുകളെ ശരിക്കും അറിഞ്ഞിട്ടില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അങ്ങനെയുള്ള ഒരു ആളുടെ വീട്ടിലൊക്കെ കണ്ടെത്തുക, വീട്ടിലൊക്കെ ശരിക്കും ഞാനും ഇവിടെ എത്തിപ്പെട്ടത് യാദൃശ്ചികമായിട്ടാണ്. അതായത് ഞാൻ അവിടെ താമസിച്ചപ്പോൾ അവിടെ നിന്ന് എന്നോട് നമ്മുടെ സീസർ ആ ഒരു ക്യാമ്പ് സൈറ്റിലെ അവിടുത്തെ ബയ്യാജിയാണ് എന്നോട് ഇവിടുത്തെ ഒരു ഇത് പറഞ്ഞത്. അങ്ങനെയാണ് ഞാനും അറിയുന്നത്. അപ്പം ഇങ്ങനെയൊരു ആളുടെ ജീവിതവും ജീവചരിത്രമൊക്കെ ഉറങ്ങുന്ന ഈ ഒരു വീട്ടിൽ വരിക, ഇത് കാണുക എന്നൊക്കെ ഉള്ളത് എനിക്കും ഇപ്പം ഭയങ്കര ഒരു പ്രൗഡ് മൊമെൻ്റാണ് കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇന്ത്യയുടെ വലിയൊരു ഹീറോ ജീവിച്ചിരുന്നു ഈ ഒരു സ്ഥലത്തും ഈ ഒരു വീട്ടു പരിസരങ്ങളിലൊക്കെ. ആയിരത്തി 1947-48 ഇൻഡോ പാക് വാറ് നടന്ന ആ ഒരു സമയത്ത് പാകിസ്ഥാൻ ആർമിയുടെ ഈ ഒരു ലേ സൈഡിലേക്കുള്ള മുന്നേറ്റത്തെ ഏകദേശം 2 മാസത്തോളം ഇദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ 28 അംഗങ്ങൾ വരുന്ന ഗ്രൂപ്പും കൂടിയിട്ട് ചെറുത്ത് നിന്ന് കേട്ടോ. അങ്ങനെ അല്ലെങ്കിൽ പാകിസ്ഥാൻ്റെ കയ്യിലായി പോയതിനെ ഈ ഒരു ലേ ഏരിയ. ബട്ട് അദ്ദേഹത്തിൻ്റെ സേനയുടെയും ചെറുത്ത് നിൽപ്പ് കാരണം ഇന്ത്യക്ക് അത് തിരിച്ചു കിട്ടുകയുണ്ടായി. അങ്ങനെ അദ്ദേഹത്തിന് ആദ്യം തന്നെ 1948 മഹാവീർ ചക്ര നൽകിയിട്ട് രാജ്യം ആദരിച്ചായിരുന്നു. അതിനുശേഷം ഉണ്ടല്ലോ പിന്നെ 1971 യുദ്ധത്തിന് ശേഷം അദ്ദേഹത്തിന് മഹാവീർ ചക്ര കിട്ടി. അങ്ങനെ ഇന്ത്യൻ സേനയിൽ തന്നെ ആകെ 6 പേർക്ക് മാത്രമേ ഇങ്ങനെ 2 പ്രാവശ്യം മഹാവീർ ചക്ര കിട്ടിയിട്ടുള്ളൂ. അതിലൊരാൾ നമ്മുടെ കേണൽ റിഞ്ചൻ സാബാണ്. അപ്പം ഒരു ഇന്ത്യൻ സേനയുടെ തന്നെ വലിയൊരു അഭിമാനമായ ഒരു സൈനികൻ്റെ വീടിന് മുന്നിൽ നിന്നുകൊണ്ട് ശരിക്കും നമ്മുടെ യാത്രയിൽ ഇതൊക്കെ ഒരു ഭാഗമാണ്. കാരണം ഇത് ചിലപ്പോൾ പല ആളുകൾക്ക് ഇഷ്ടമുള്ള കാര്യമായിരിക്കില്ല. ബട്ട് ഇന്ത്യ കാണുക എന്ന് പറയുമ്പോൾ ഇതുപോലുള്ള ഒരുപാട് ചരിത്ര പുരുഷന്മാരെയൊക്കെ നമ്മൾ അറിയണ്ടേ. അപ്പോൾ ഈ ഒരു കാഴ്ചകളും ഒക്കെ ആയിട്ട് ഞാനിതാ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നലത്തെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നലെ രാത്രി എനിക്ക് ശിവരാത്രിയായിരുന്നു. അപ്പോൾ അതിൻ്റെ നല്ല ക്ഷീണമുണ്ട്, തലവേദനയുണ്ട്. ഇനിയിപ്പോൾ മുമ്പോട്ടേക്ക് എങ്ങനെയാണെന്നുള്ളതൊന്നും ഒരു പ്ലാൻ ആയിട്ടില്ല. എന്തായാലും ഇവിടെ വെച്ചിട്ട് ഇപ്പോൾ തൽക്കാലത്തേക്ക് ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇതുപോലുള്ള കാഴ്ചകളും വീഡിയോസും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. സ്നേഹം മാത്രം.